വരും ഭൂമിയുടെ കൈമാറ്റമൊന്നും എളുപ്പമാവുകയില്ല എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ പക്ഷേ ഇപ്പോൾ തഹസിൽദാർ നൽകിയിരിക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് ഈ ഉടമസ്ഥാവകാശം വസന്തയ്ക്ക് തന്നെയാണ് അവരത് വാങ്ങിയതിന് രേഖകളുണ്ട് ആ രേഖകൾ നിയമപരമായിട്ട് അവരുടെ ഉടമസ്ഥാവകാശം സ്ഥാപിക്കുന്നതിന് ഉതകുന്നതാണ് എന്നതാണ് ഇപ്പോൾ തഹസിൽദാർ റിപ്പോർട്ടിൽ പറയുന്നത് മറ്റ് വിവരങ്ങൾ നമുക്ക് വരും വഴിക്ക് നോക്കാം മറ്റ് വാർത്തകളിലേക്ക് വൈറ്റില മേൽപ്പാലം ഉദ്ഘാടനത്തിന് മുമ്പ് തുറന്നുകൊടുത്ത സംഭവത്തിൽ മരട് പോലീസ് സ്റ്റേഷന് മുന്നിൽ നേരിയ സംഘർഷം അറസ്റ്റിലായവരെ പിന്തുണച്ച് എത്തിയവരെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ തടഞ്ഞത് നാടകീയ രംഗങ്ങൾക്ക് വഴിവെച്ചു വിവരങ്ങളുമായി വി ജി വിനീത ചേരുന്നു വിനീത അവരും മൂന്ന് ദിവസം മാത്രമാണ് ബാക്കിയുള്ളത് ഉദ്ഘാടനത്തിന് അത് തുറന്നു കൊടുക്കാൻ അതിന് മുമ്പ് ഇങ്ങനെയൊരു പ്രശ്നത്തിലേക്ക് പോയത് എന്തുകൊണ്ടാണ് എന്തിനാണ് ഇവർ ഈ കാര്യം അധികാരം കയ്യിലെടുത്ത് തുറന്ന് വിട്ടത് എപ്പോഴാണ് അതുണ്ടായത് എന്താണ് ഇപ്പോൾ നടക്കുന്നത് തീർച്ചയായും ഇപ്പോൾ ഈ വി ഫോർ കൊച്ചി എന്ന സംഘടനയുടെ കോർഡിനേറ്റർ നിവിൻ ചെറിയാൻ അടക്കം നാലുപേരുടെ അറസ്റ്റാണ് മരട് പോലീസ് ഇപ്പോൾ രേഖപ്പെടുത്തിയിട്ടുള്ളത് പൊതുമുതൽ നശിപ്പിക്കുക അതോടൊപ്പം തന്നെ ഗൂഢാലോചന തുടങ്ങിയ കുറ്റകൃത്യങ്ങളാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത് ഒപ്പം പൊതുമരാമത്ത് വകുപ്പും ഇവർക്കെതിരെ ഇപ്പോൾ പരാതി നൽകിയിട്ടുണ്ട് ഏതാണ്ട് പാലത്തിൽ 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നാശനഷ്ടമുണ്ടായെന്നാണ് ഈ പരാതിയിൽ പറയുന്നത് ഈ പാലത്തിന്റെ ബാരിക്കേഡുകൾ അടക്കം തകർന്നിട്ടുണ്ട് ഒപ്പം തന്നെ ഏതാണ്ട് 3 ദിവസം കൂടിയേ ഉള്ളൂ പാലത്തിന്റെ ഉദ്ഘാടനത്തിനായി അപ്പം തന്നെ അത്തരത്തിലേക്കുള്ള മറ്റ് ഒരുക്കങ്ങളൊക്കെ തന്നെ പാലത്തിൽ നടന്നിട്ടുണ്ടായിരുന്നു ഇതൊക്കെ തന്നെ നാശനഷ്ടം സംഭവിച്ചു എന്നാണ് പറയുന്നത് 1.5 ലക്ഷം രൂപയ്ക്ക് മുകളിൽ നാശനഷ്ടം സംഭവിച്ചു എന്നാണ് ഇപ്പോഴുള്ള കണക്ക് കൂടുതൽ അറസ്റ്റ് ഉണ്ടാകുമെന്നും പോലീസും പറയുന്നുണ്ട് ഇതിൽ ഏറ്റവും പ്രധാനമായും പറയേണ്ടത് പോലീസിനുള്ളൊരു സംശയം ഈ പാലത്തിലേക്ക് കടന്നുപോയ വാഹനങ്ങൾ ആദ്യഘട്ടത്തിൽ കടന്നുപോയ വാഹനങ്ങൾ അത് ഈ സംഘടനയുടെ ആളുകളുടെ വാഹനങ്ങൾ തന്നെയാണോ എന്ന് തന്നെയാണ് പോലീസ് സംശയിക്കുന്നത് ഈ വാഹനങ്ങളെ കണ്ടെത്തുന്നതിനും മറ്റും ട്രേസ് ചെയ്യുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ് നാലുപേരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് നിവിൻ ചെറിയാൻ അടക്കം നാലുപേരുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട് ഇവരെ അല്പസമയത്തിനകം കോടതിയിലേക്ക് എത്തിക്കും ഒപ്പം പ്രതിഷേധിച്ച് ഞാൻ താങ്കളിലേക്ക് വരാം ഇപ്പോൾ ബി ഫോർ കൊച്ചി എന്ന ഈ സംഘടനയുടെ അതായത് ഈ തുറന്നുകൊടുത്ത അതെന്ന് പറയപ്പെടുന്ന ഈ സംഘടനയുടെ പ്രതിനിധി മനോജ് അദ്ദേഹം നമ്മോടൊപ്പം ശ്രീ മനോജ് എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത് ചെയ്തത് നമ്മൾ ബി ഫോർ കൊച്ചി ഇത് ചെയ്തിട്ടില്ല ഞങ്ങൾക്കെതിരെ 3-ാം തീയതി അവിടെ ഒരു 1-ാം തീയതി പ്രതിഷേധം നടത്തിയാണ് അന്ന് ആ പ്രതിഷേധത്തിന് ശേഷം ഇവിടെ സൈഡിൽ നിന്ന് 9-ാം തീയതി തുറന്നു കൊടുക്കുമെന്ന് പ്രഖ്യാപിച്ചതാണ് അത് കഴിഞ്ഞ് 9-ാം തീയതി വരെ എന്താണ് നടപടി ഉണ്ടാകാൻ പോകണമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിച്ച് അത് കഴിഞ്ഞ് തീരുമാനമെടുക്കാമെന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത് ശ്രീ മനോജ് നിങ്ങളുടെ നിങ്ങളുടെ ഒരു പ്രവർത്തക സഹപ്രവർത്തനായിട്ടുള്ള നിബുൺ ചെറിയാനെയാണല്ലോ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത് നിങ്ങളെ നിങ്ങളുടെ പ്രവർത്തകർ എല്ലാവരും അറസ്റ്റിലായിട്ടുള്ളത് അതുകൊണ്ടാണ് ഞങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ടിരിക്കുന്നത് ഞങ്ങളുടെ പ്രവർത്തകനെ ഞങ്ങളുടെ കമ്പൈൻ കൺട്രോളറെ തികച്ചും ജനാധിപത്യ വിരുദ്ധമായ രീതിയിൽ പട്ടാപ്പ് ആതിരാക്കി എന്ന് ഒരു പൊതുപ്രവർത്തനം കൊടുക്കേണ്ട യാതൊരു മര്യാദകളും പാലിക്കാതെ അറസ്റ്റ് കൊണ്ടുപോയിരിക്കുകയാണ് ചെയ്തിരിക്കുന്നത് അതിനെതിരെയാണ് അതിനെതിരെ ഈ ജനാധിപത്യ കേരളം വളരെ ശക്തമായിട്ട് പ്രതികരിക്കണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അവിടെ ശ്രീ മനോജ് അത് അങ്ങനെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ എടുത്ത് കൊണ്ടുപോകുന്നത് ശരിയല്ല മര്യാദകേടാണെന്ന് നിങ്ങൾ പറയുന്നു ഇതിപ്പോൾ ഒരു നാട്ടിലൊരു വലിയ സംഭവം അത് നിങ്ങളായിട്ട് അധികാരം ഏറ്റെടുത്ത് അങ്ങ് തുറന്നു കൊടുക്കുക എന്നതും മര്യാദകേടല്ലേ ആ മര്യാദകേട് ചെയ്യുമെന്ന് നിങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു ഇതില് ഞങ്ങളുടെ യാതൊരു റോളും ഇല്ല ഞങ്ങൾ അല്ല നിങ്ങൾ പക്ഷേ അത് പ്രഖ്യാപിച്ചിരുന്നു അല്ലേ അതായത് ഞങ്ങൾ തുറന്നു കൊടുക്കും എന്ന നിലപാട് നിങ്ങൾ പരസ്യമായി പറഞ്ഞിരുന്നു ഇല്ല ഇല്ല ഞങ്ങള് ഈ പറഞ്ഞ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി നിങ്ങൾക്കറിയാം ഈ ജംഗ്ഷനിലെ അവസ്ഥ എന്താണ് പാലാരിവട്ടം വൈറ്റില കുണ്ടന്നൂർ ഇതുപോലെ മൂത്ത കേരളത്തിലെ ഏറ്റവും തിരക്ക് പിടിച്ച ജംഗ്ഷനുകളിൽ കടന്നു പോകുന്ന ഒരു വണ്ടി ആംബുലൻസുകൾ ഉൾപ്പെടെ മണിക്കൂറുകളുടെ ഡിലേ ആണ് അവിടെ സംഭവിക്കുന്നത് അപ്പൊ ഞങ്ങൾ ആവശ്യപ്പെട്ടത് അത് മുഖ്യമന്ത്രിയുടെ സൗകര്യം അനുസരിച്ച് വന്ന് തുറന്ന് ഉദ്ഘാടനം ചെയ്യാം അതുവരെ അത് ആംബുലൻസുകളെങ്കിലും തുറന്നു കൊടുക്കണമെന്നാണ് നമ്മളൊന്ന് ആവശ്യപ്പെട്ടിരുന്നത് അല്ല ഇവിടെ ശ്രീ മനോജ് അതിപ്പോൾ അവിടെ പ്രയാസം ഉണ്ടാകുന്നുണ്ട് റോഡ് തുറന്നു കൊടുക്കാത്തത് കൊണ്ട് എന്ന് നിങ്ങൾക്ക് മാത്രം ഈ ബി ഫോർ കൊച്ചി എന്ന ഇപ്പോൾ ആദ്യമായിട്ട് കേട്ടു തുടങ്ങിയ സംഘടനയുടെ മാത്രം പ്രശ്നമല്ലല്ലോ നാട്ടുകാരുടെ ആകെയല്ലേ അപ്പോൾ 9-ാം തീയതി ഇതിന് ഉദ്ഘാടനം പ്രഖ്യാപിച്ചിരിക്കെ നിങ്ങൾ കയറിയിട്ട് ഞങ്ങൾ അങ്ങ് തുറക്കും എന്നൊരു തീരുമാനമെടുത്താൽ എങ്ങനെയുണ്ടാകും ശരിയല്ലല്ലോ അത് ഞങ്ങൾ അങ്ങനെ തീരുമാനമെടുത്തിട്ടില്ല ഞങ്ങൾ അങ്ങനെ തീരുമാനമെടുത്തിട്ടില്ല ഇത് ഒരുപക്ഷെ മണിക്കൂറുകളോളം ബ്ലോക്കിൽ കിടന്ന് ജനങ്ങൾ ആരെങ്കിലും ചെയ്തായിരിക്കണം ഞങ്ങൾ അങ്ങനെ തീരുമാനമെടുത്തിട്ടില്ല ഞങ്ങള് തീരുമാനിച്ചത് 9-ാം തീയതി തുറക്കാമെന്ന് പറഞ്ഞിരിക്കുന്നു അതുവരെ വെയിറ്റ് ചെയ്യുക അത് കഴിഞ്ഞ് എന്ത് വേണം നിയമപരമായി മുന്നോട്ട് പോകാന്നാണ് ഞങ്ങൾ തീരുമാനിച്ചിരുന്നത് ഇതിപ്പോ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ആളുകള് ഈ പറയുന്നത് ശരിയല്ല ഇപ്പോൾ തുറക്കുന്നത് എന്നൊരു തോന്നലുള്ളത് കൊണ്ട് ആവേശം വന്ന് തുറന്നതായിരിക്കുമോ
ഞങ്ങളുടെ കൂട്ടത്തിൽ ആരും ആയിരിക്കാൻ ചാൻസ് ഇല്ല. ഞങ്ങള് വിഫോർ കേരള അതിനുവേണ്ടി ഒരു ആഹ്വാനം നടത്തിയിട്ടില്ല. അതിന്റെ യാതൊരു ഉറപ്പില്ല. ഞങ്ങൾ പ്രസംഗിച്ചതായിട്ട് ആളുകൾ പറയുന്നുണ്ട്. നിങ്ങൾ അതായത് ഇത് തുറന്നു കൊടുത്തില്ലെങ്കിൽ ഞങ്ങൾ തുറന്നു കൊടുക്കും എന്ന് നിങ്ങൾ പ്രസംഗിച്ചതായിട്ട് ആളുകൾ പറയുന്നുണ്ട്. ഒരുപക്ഷെ അതിന്റെ വീഡിയോ ക്ലിപ്പിംഗ് ഒക്കെ വരുമായിരിക്കും. ഇപ്പോഴേതായാലും കയ്യിലില്ല. പക്ഷേ അങ്ങനെ ചെയ്തതായിട്ട് ആളുകളെല്ലാം പറയുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് പോലീസ് നിങ്ങളെ മറ്റൊരുപാട് ആളുകളുണ്ടല്ലോ അവരെ ഒന്നും കസ്റ്റഡി എടുക്കാതെ നിങ്ങളുടെ ആളുകളെ കസ്റ്റഡിയിൽ എടുത്തത് ചുമ്മാതല്ല എന്ന് നാട്ടുകാർ പറയുന്നുണ്ട്. പക്ഷേ അവിടെ ഒരുപക്ഷെ ആ സമരം നടത്തിയ ഞങ്ങളായതുകൊണ്ട് പോലീസ് അങ്ങനെ ആയിരിക്കാം. കാരണം ഞങ്ങള് ഇനി ഒരു മൂന്നോ നാല് ദിവസമേ ഉള്ളൂ, അതുവരെ വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അതല്ലെങ്കിൽ ഈ പറഞ്ഞ ഞങ്ങൾക്ക് അന്നേ ചെയ്യാമായിരുന്നു. അത് ചെയ്യാതെ പോലീസ് ആവശ്യം വരുന്നതിനനുസരിച്ച് ഞങ്ങൾ സമാധാനപരമായി ധർണ നടത്തി പിരിഞ്ഞു പോവുകയും 9-ാം തീയതി വെയിറ്റ് ചെയ്യാൻ തീരുമാനിക്കുകയാണ് ഉണ്ടായത്. ആണ്, നിങ്ങൾ ഇന്ന് സമരം നടത്തിയിരുന്നു. സമരം നടത്താനുള്ള സാഹചര്യം എന്താണ് ശ്രീ മനോജ്? അതായത് ഇതൊക്കെ ഈ നാട്ടിൽ ഇങ്ങനെയൊക്കെയല്ലേ നടക്കുക? അതായത് പണി കഴിഞ്ഞു, അതിന് ഉദ്ഘാടനം, ഇപ്പോൾ പ്രധാനമന്ത്രി കാത്തിരിക്കുകയാണ് ആലപ്പുഴ ബൈപ്പാസ് ഉദ്ഘാടനം ചെയ്യാൻ. അതൊക്കെ അതിനെന്താണ് ഇത്രയും നാൾ കാത്തു നിന്നാൽ, മൂന്നോ നാലോ ദിവസം കൂടെ കാത്തു നിന്നാൽ എന്താണ് പ്രശ്നം? കുഴപ്പമില്ല, ഇതിന്റെ ഒഫീഷ്യൽ ഉദ്ഘാടനം ചെയ്യാൻ എത്ര മാസങ്ങൾ കാത്തിരിക്കാൻ ഞങ്ങൾ റെഡിയാണ്. പക്ഷെ അതുവരെ ഇതിനു മുമ്പ് പല പാലങ്ങളും ഫ്ലൈഓവറുകൾ ഉൾപ്പെടെ ഉള്ളത് പണി കഴിഞ്ഞാൽ അതിന്റെ എല്ലാ മാൻഡേറ്ററി സ്റ്റാറ്റ്യൂട്ടറി ടെസ്റ്റുകൾ ഉൾപ്പെടെ എല്ലാം കഴിഞ്ഞാൽ അത് തുറന്നു കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് ഭരണാധികാരികളുടെ സൗകര്യം അനുസരിച്ച് വന്ന് ഉദ്ഘാടനം ചെയ്യാനാണ്. ഇതെല്ലാം കഴിഞ്ഞാൽ തുറന്നു കൊടുക്കാം കഴിഞ്ഞോ എന്ന് സാങ്കേതികമായിട്ട് പരിശോധിക്കേണ്ടെന്ന് വൈദഗ്ധ്യമുള്ള ആളുകളാണോ നിങ്ങൾ? നിങ്ങളാണോ ഈ തീരുമാനമെടുക്കേണ്ടത്? ലോ ടെസ്റ്റ്, ഇതിന്റെ ലോ ടെസ്റ്റ് ഉൾപ്പെടെ കഴിഞ്ഞു, അത് സാറ്റിസ്ഫാക്ടറി ആണെന്ന് കൺസേൺഡ് ഞങ്ങൾക്ക് ക്ലിയറൻസ് കിട്ടിയതാണ്. അല്ലാതെ നിങ്ങളാണോ ഈ പണി എടുക്കുന്നത്? നിങ്ങളാണോ ഈ ജോലി ചെയ്യുന്നത്? നിങ്ങളാണോ ഈ ജോലി ചെയ്യുന്നത്? നിങ്ങൾക്കാണോ ഇതിന്റെ ഇതിന്റെ ഈ ക്ലിയറൻസ് സർട്ടിഫിക്കറ്റ് ഒക്കെ തരുന്നത്? നിങ്ങളാണോ ഈ തീരുമാനം അങ്ങനെ തീരുമാനമെടുക്കാനുള്ള ആളുകളെയല്ലേ നമ്മളിപ്പോൾ വോട്ട് ചെയ്ത് അവിടെ കൊണ്ടുവന്ന് എത്തിച്ചിരിക്കുന്നത്? അവർ പണി നടത്തുന്നു, അവർ കാര്യങ്ങൾ. ആ വോട്ട് ചെയ്ത് ഏൽപ്പിച്ചിരിക്കുന്ന ആൾക്കാർ ജനതാല്പര്യത്തിന് അനുകൂലമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ വരുമ്പോഴാണല്ലോ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. അല്ല ശ്രീ, ഈ നാട്ടിലെ ജനങ്ങളുടെ താല്പര്യം മുഴുവൻ പരിശോധിച്ചറിയുന്നത് ബി4 കൊച്ചിയാണോ? നിങ്ങളാണോ? നിങ്ങൾക്ക് അതിനുള്ള അധികാരവും ഒരു ജനകീയ ജനങ്ങളുടെ താല്പര്യങ്ങൾക്ക് അനുസരിച്ച് നിൽക്കണമെന്ന ഒരു കടമ ഞങ്ങൾക്കുണ്ട്. ഞങ്ങൾ അത് ചെയ്യാനുള്ളത്. ഞാൻ ചോദിക്കുന്നത് ശ്രീ മനോജ്, ഞാനും നിങ്ങളും എല്ലാം ജനങ്ങളുടെ കൂട്ടത്തിൽ പെടുന്നതാണല്ലോ. ജനങ്ങൾ എല്ലാവരും ഇപ്പോൾ തുറന്നു കൊടുക്കണമെന്നും ഉടനടി തുറന്നു കൊടുക്കണമെന്നും ആഗ്രഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലായത്? നിങ്ങളാണോ ജനങ്ങളുടെ മൊത്തം മനസ്സ് മനസ്സിലാക്കിയിരിക്കുന്നത്? മണിക്കൂറുകൾ ബ്ലോക്ക് കിടക്കാനാണോ ജനങ്ങൾക്ക് താല്പര്യം? അല്ലല്ല, ഞാനിപ്പോൾ പറഞ്ഞില്ലോ അവിടെ മണിക്കൂർ. അത് ഇത്രയും നാൾ പണി നടക്കുന്ന സമയത്ത് ആളുകൾ വാഹനവുമായിട്ട് അതുവഴി പോയതല്ലേ? നിങ്ങൾ ഞങ്ങളിത് തുറന്നു കളയും അല്ലെങ്കിൽ ഇപ്പോൾ തുറക്കണം എന്നൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്ത് അവകാശമുള്ളതെന്ന് എനിക്ക് ഞാൻ ചോദിക്കുന്നത്. ഇവിടെ പ്രതിപക്ഷവും ഭരണപക്ഷവുമായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ നടക്കുമ്പോൾ ആരാണല്ലേ? ജനങ്ങളുടെ ആഗ്രഹത്തിന് വേണ്ടി ബാധിക്കുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. ജനങ്ങൾ അവിടെ വീണ്ടും എല്ലാ പണിയും കഴിഞ്ഞ് കിടക്കുന്ന പാലത്തിൽ ജനങ്ങൾ വീണ്ടും മണിക്കൂറുകൾ കടന്ന് ആംബുലൻസ് ഉൾപ്പെടെയുള്ള കഷ്ടപ്പെടുന്നു. അതിനുവേണ്ടി ജനങ്ങളുടെ വികാരം ജനങ്ങൾക്ക് വേണ്ടി ഞങ്ങൾ പ്രകടിപ്പിക്കാൻ മാത്രമാണ് ഉണ്ടായത്. ശരി ശരി, ഞാൻ തിരിച്ചു വരാം. ജനപക്ഷത്തിന്റെ ശ്രീ ബെന്നി ജോസഫ് കൂടെ നമ്മോടൊപ്പം ഉണ്ട്. ശ്രീ ബെന്നി ജോസഫ്, ഇതൊക്കെ അതിന്റെ സംവിധാനങ്ങൾക്ക് അനുസരിച്ച് അങ്ങ് പോവുകയില്ലേ? 9-ാം തീയതി ഇത് തുറന്നു കൊടുക്കാൻ തീരുമാനിച്ചിരിക്കെ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു പ്രശ്നമുണ്ടാക്കി ആളുകളെ അറസ്റ്റിലൊക്കെ കൊണ്ടുപോകേണ്ടുന്ന സാഹചര്യമുണ്ടോ ഈ നാട്ടിൽ? ശ്രീ ബെന്നി ജോസഫ്, അദ്ദേഹം ടെലിഫോൺ ലൈനിലില്ല. ബി4 കൊച്ചിക്കാരെന്തായാലും ഞങ്ങളല്ല ഇത് തുറന്നു കൊടുത്തതെന്ന കാര്യമാണ് അവർ പറയുന്നത്. അവരാണിത് തുറന്ന് ഉദ്ഘാടനത്തിന് മുമ്പ് പാലം തുറന്നു കൊടുത്തത്. അതൊരു കുറ്റകരമായ പ്രവൃത്തിയാണ്. അതുകൊണ്ട് അവർക്കെതിരെ നടപടിയെടുക്കണമെന്ന് പോലീസ് പറയുകയാണ്. പോലീസ് ഇന്നലെ രാത്രി ഫ്ളാറ്റ് വളഞ്ഞിട്ടാണ് ഈ നിപുൺ ചെറിയാൻ എന്ന ബി4 കൊച്ചിയുടെ ആളെ അടക്കം അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോയത് എന്നാണ് പറയുന്നത്. അറസ്റ്റ് ചെയ്തത് ശരിയല്ലാത്ത നടപടിയാണ്. രാത്രി ഇങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ടുന്ന സാഹചര്യമൊന്നും ഉണ്ടായിരുന്നില്ല. തങ്ങളല്ല അതിന് പിന്നിൽ എന്നാണ് ബി4 കൊച്ചി പറയുന്നത്. ബി4 കൊച്ചി എന്ന സംഘടന പക്ഷേ ഈ ഇത് തുറന്നു കൊടുക്കണം ഉടൻ, മുഖ്യമന്ത്രിയെയും മറ്റുമൊന്നും ഉദ്ഘാടനത്തിന് കാത്തുവെക്കേണ്ടതില്ല എന്നൊരു നിലപാട് സ്വീകരിക്കുകയും പ്രതിഷേധ പരിപാടികൾ നടത്തുകയും ചെയ്യുന്നു. ആ പ്രതിഷേധ പരിപാടി വരെ വലിയ കുഴപ്പമില്ല എന്നാണ് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്ന ആളുകൾ പറയുന്നത്. ആ ഒരു നിമിഷം മറ്റു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്.